കേരളം സിനിമാരംഗത്ത് സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള കാര്യം, പ്രത്യേകിച്ച് ലിംഗനീതികളെ പ്രശ്നം ഉറപ്പുവരുത്തുക എന്ന നിലപാടിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത് ഇന്നിപ്പോൾ ദേശവ്യാപകമായിട്ടൊരു അംഗീകാരം അതിന് ലഭിക്കുകയാണ്. ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ അത്തരത്തിലുള്ള കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ടുള്ള പരിശോധന വേണം എന്ന് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആവശ്യം ഉയർന്നു വരികയാണ്. കോടതിയും നമ്മുടെ ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ട് കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിനനുകൂലമായ നിലപാട് സ്വീകരിച്ചതോടുകൂടി കമ്മിറ്റി റിപ്പോർട്ട് വെളിച്ചം കാണുകയും നിരവധി ആളുകൾക്ക് നേരെ അത്തരത്തിലുള്ള പരാതികൾ ഉയർന്നു വരികയും ഗവൺമെന്റ് നിശ്ചയിച്ച സ്ത്രീകൾക്ക് മുൻകൈയുള്ള കമ്മിറ്റിയിൽ ഇപ്പോഴെ തന്നെ 12 കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ് വാർത്ത. ഞാനിവിടെ ഇപ്പോൾ ഇത് പറയാൻ കാരണം ഹൈക്കോടതി പ്രത്യേക ബെഞ്ച് തന്നെ ഒരു വനിതാ ജഡ്ജിയെ കൂടി ഉൾപ്പെടുത്തത്തക്ക രീതിയിൽ തീരുമാനമുണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഈ നടപടിയെ CPIM സംസ്ഥാന കമ്മിറ്റി സ്വാഗതം ചെയ്യുകയാണ്. സ്ത്രീകൾക്ക് നീതി ഉറപ്പുവരുത്തുന്നതിനുള്ള പുതിയ കാൽവെപ്പ് കേരളീയ സമൂഹത്തിൽ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊതുസമൂഹത്തിലാകെ, കേരള ഇന്ത്യയിലാകെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ വേണം, സ്ത്രീപക്ഷ സമീപനം വേണം എന്ന കാര്യം അതിന് വഴികാട്ടുന്ന നമുക്കെല്ലാം തീർച്ചയായിട്ടും ഈ കാര്യം അഭിമാനിക്കാൻ വക നൽകുന്ന ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിലമ്പൂരിലെ MLA CPIM സഹയാത്രികനും CPIM പാർലമെന്ററി പാർട്ടിയിലെ അംഗവുമായിട്ടുള്ള PV അൻവർ സംസ്ഥാന സർക്കാരിനും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കും നൽകിയിട്ടുള്ള പരാതി ഞങ്ങൾ പാർട്ടി സെക്രട്ടേറിയറ്റ് പരിശോധിച്ചു. പാർട്ടിയിൽ പരാതിയായിട്ട് ഉന്നയിച്ചിട്ടുള്ള സുജിത് ദാസിനെ ഇന്നിപ്പോ പത്തനംതിട്ട SPA അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്യുന്ന നിലപാട് ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിച്ച പരാതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിച്ച സന്ദർഭത്തിൽ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഭരണതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭരണതലത്തിലുള്ള പരിശോധനയാണ് ഇതിനുണ്ടാവേണ്ടത് ആണ് പാർട്ടിക്ക് ഉള്ളത്. അത്തരത്തിലുള്ള പരിശോധിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ ഫലപ്രദമായിട്ട് പരിശോധിക്കാൻ ശേഷിയുള്ളൊരു സംഘത്തെ തന്നെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് വാർത്തകളിലൊക്കെ വന്നിട്ടുള്ള തരത്തിലുള്ള പരിഹാസ്യമായ ഒരു കമ്മിറ്റിയല്ല നിലവിൽ വന്നത്. പോലീസിന്റെ ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള തലത്തിലുള്ള DGP നേതൃത്വം നൽകുന്ന ഒരു സമിതിയാണ് അത്. അതിലും ഉയർന്ന ഒരു ഉദ്യോഗസ്ഥൻ കേരളത്തിൽ പോലീസ് സംവിധാനത്തിന്റെ ഭാഗമായിട്ടില്ല. ഏറ്റവും ഉയർന്ന കേരളത്തിലെ ഉദ്യോഗസ്ഥനാണ് DGP. അപ്പോൾ DGPയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ഈ സംവിധാനം ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ട് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന് ആ സംഘത്തിന് തന്നെ DGPയുടെ നേതൃത്വത്തിൽ നേതൃത്വം കൊടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
മറ്റംഗങ്ങൾ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഡി ജി പിയെ സഹായിക്കാനുള്ളവരാണ്. ഈ അന്വേഷണ റിപ്പോർട്ട് ഒരു മാസത്തിനകം ലഭിക്കുമെന്നാണ് വ്യക്തമാവുന്നത്. ആ ഘട്ടത്തിൽ ഉയർന്നു വരുന്ന കാര്യങ്ങളിൽ പാർട്ടി തലത്തിൽ പരിശോധിക്കേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അക്കാര്യം ശക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. തെറ്റായ സമീപനം ആരുടെ ഭാഗത്തുനിന്നുണ്ടാവാലും കർശനമായ നടപടി പാർട്ടി തലത്തിൽ സ്വീകരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിക്കുന്ന എല്ലാ പരാതികളും ഇത്തരത്തിൽ പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്ന രീതിയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ശക്തമായി തുടരുകയും ചെയ്യും. പരാതി പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുന്ന സിപിഐഎമ്മിന്റെ സമീപനം കോൺഗ്രസിനില്ല. കോൺഗ്രസ് പാർട്ടിക്കകത്ത് സ്ത്രീകൾക്ക് മാന്യമായി ജീവിക്കാൻ പറ്റാതെ സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞത് അവരുടെ മുൻ AICC അംഗം കൂടിയായിട്ടുള്ള സിമി റോസ്ബെൻ എന്ത് നടപടി സ്വീകരിച്ചത് എന്നെല്ലാവർക്കും അറിയാം. അവരെ കോൺഗ്രസ് എവിടെ ചർച്ച ചെയ്തിട്ട് ആര് ചർച്ച നടത്തിയിട്ട് അവർ പുറത്താക്കിയത്, അവരെ പുറത്താക്കുന്ന നിലപാട് തന്നെ സ്വീകരിച്ചു. അത് മാധ്യമങ്ങളൊന്നും ഗൌരവപൂർണമായ ഒരു ചർച്ചയിലേക്ക് വന്നില്ല. ഇത്തരത്തിൽ സ്ത്രീകൾ എടുക്കുന്നവരാണ് ഹേമാ കമ്മിറ്റിയുടെയും മറ്റ് പേര് പറഞ്ഞ് തെരുവിലിറങ്ങുന്നത്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം, അൻവറിന്റെ ആവശ്യപ്പെട്ട കാര്യവും എല്ലാം ചൂണ്ടിക്കാണിച്ച് കേരളത്തിൽ പ്രതിപക്ഷം എന്താണ് ചെയ്യുന്നത് എന്നതിന്റെ കൃത്യമായ തെളിവ് അവരിതിന്റെ വസ്തുതാപരമായ കാര്യങ്ങൾ അന്വേഷിക്കുകയോ അതിന്റെ ഭാഗമായി എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുകയല്ല ചെയ്യുന്നത്, തികച്ചും രാഷ്ട്രീയമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ്. ഇപ്പോൾ തികച്ചും രാഷ്ട്രീയമായ നിലപാട് സ്വീകരിക്കുകയാണ്. അതിന് പൂർണ്ണമായി മാധ്യമങ്ങളിൽ മിക്കവാറും പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള അവസ്ഥ. അപ്പോൾ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നാലും മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരായിട്ടുള്ള ഒരു കടന്നാക്രമത്തിന്റെ വേദിയായി അതിനൊക്കെ ഉപയോഗിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ പാർട്ടിയെയും ഗവൺമെന്റിനെയും പ്രതിസന്ധിയിലാക്കാം എന്ന ഗവേഷണത്തിലാണ് മാധ്യമങ്ങളും ഇപ്പോഴും ഇടപെട്ട് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ചതുപോലെ അൻവറിന്റെ പരാതികളെ സംബന്ധിച്ച് പറയുന്ന മാധ്യമങ്ങൾ നേരത്തെ അൻവറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഈ അവസരത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. എല്ലാ കാലവും അൻവറിനെ പറ്റി ഇങ്ങനെ എല്ലാം പറഞ്ഞിരുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലാവണമല്ലോ. നിങ്ങൾ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഓരോന്നിലും ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഒരു സാമ്പിൾ പറയാനാണ്. കേരളത്തിന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ നടത്തുന്ന ഏറ്റവും പിന്തിരിപ്പനായ രാഷ്ട്രീയക്കാരനാണ് അൻവർ എന്നാണ് നിങ്ങൾ ചിത്രീകരിച്ചത്. അങ്ങനെ മറന്നു പോകേണ്ട കാര്യമുള്ളതല്ല. അത് വളരെ വിദൂരമായ ഒരു ഭാവിയിലുമല്ല, ഭൂതത്തിലുമല്ല, സമീപ ഭൂതകാല ചർച്ചയാണ് ഞാൻ പറയുന്നത്. സാമൂഹ്യദ്രോഹി എന്ന നിലയിലുള്ള പ്രതിപാദനത്തിനായിരുന്നു പൊതുവിൽ മാധ്യമങ്ങൾ അന്ന് ആ പദം ഉപയോഗിച്ച് അൻവറിനെ പരിചയപ്പെടുത്തിയത്. അത്തരത്തിൽ മാധ്യമങ്ങൾ ചിത്രീകരിച്ച അൻവറിനെ ഇപ്പോൾ പ്രാധാന്യം നൽകുന്നു എന്നത് ശ്രദ്ധേയമാണ്. അവരുടെ പരാതികളെ ഇടതുപക്ഷത്തിനെതിരായി ഉപയോഗിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി എന്നതുകൊണ്ട് മാത്രമാണ് അൻവറിനെ അന്ന് അവരെതിർത്തത്. ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുന്നത് എല്ലാവർക്കും കൃത്യമായിട്ട് രാഷ്ട്രീയ വിരുദ്ധത അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത എങ്ങനെയാണ് പ്രയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ അവസരം നൽകുന്ന ഒന്നാണ്. അൻവർ പിന്തുണക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ഒപ്പം നിൽക്കുമെന്നും അതാണ് അൻവറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും അവസാനം വരെ പറഞ്ഞിട്ടുള്ള കാര്യം. മുഖ്യമന്ത്രിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും മുഖ്യമന്ത്രിയെ കണ്ട ശേഷം അൻവർ പ്രസ്താവിച്ചപ്പോൾ
മാധ്യമങ്ങൾ അദ്ദേഹത്തെ ചിത്രീകരിച്ച് ഒറ്റ മിനിറ്റ് കൊണ്ട് ചിത്രീകരിച്ചുകൊണ്ടിരുന്ന ചിത്രത്തിൽ അങ്ങോട്ട് മാറ്റം വരുത്തിയിട്ട് അവിടെ ഒരു പുതിയ ജീവി താരതമ്യം ചെയ്യാനല്ലേ നിങ്ങളെല്ലാം പുറപ്പെട്ടത്? എത്ര വേഗമാണ് മാറുന്നത്, ആ മാറ്റമാണ് കേരളം കണ്ടത്. അപ്പോ അൻവർ തന്നെ പറഞ്ഞു, ആ ജീവി അത്ര മോശമല്ല, എലി, അതാണല്ലോ നിങ്ങൾ ഊഹിച്ചത്. അപ്പൊ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അങ്ങേ അറ്റം വരെ കൊണ്ടുപോയി, അതിന്റെ ഭാഗമായിട്ട് അൻവറിനെ എങ്ങനെയാണ് ഉപയോഗിക്കാനാവുക എന്നുള്ളതാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ ബൂർഷ്വാ പാർട്ടികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നു കഴിഞ്ഞാൽ അയാൾ മോശക്കാരനാകുന്നു പ്രക്രിയയാണ് ഇക്കാര്യത്തിലും അവർ ആവർത്തിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ സർക്കാരിന്റെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും എതിർക്കുവാനുള്ള സാധ്യതകൾ അന്വേഷിക്കുന്ന മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആഘോഷമാക്കി മാറ്റുവാനാണ് ഇപ്പോഴവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരം മോഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് രാഷ്ട്രീയ പാർട്ടികളും മാധ്യമ സുഹൃത്തുക്കളും ഓർക്കുന്നത് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയമായ കാര്യം വെച്ച് ഗവൺമെന്റിനെയും പാർട്ടിയെയും ആക്രമിക്കുന്നതിന് ഇത്തരത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങളെ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങളൊന്നും വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതല്ല. തികച്ചും രാഷ്ട്രീയമാണ് എന്ന് സുധാകരന്റെ പ്രസ്താവനയോടുകൂടി എല്ലാവർക്കും മനസ്സിലായി.